ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ക്രിയേറ്റീവ് ഹബ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വാക്വം ക്ലീനറിനെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇതൊരു വെറും വാക്വം ക്ലീനർ അല്ല, ഇത് MIൻ്റെ ലേറ്റസ്റ്റ് മോഡൽ റോബോട്ട് വാക്വം-മോപ്പ് P ആണ്. ഇത് ക്രൗഡ് ഫണ്ടിംഗ് ആയിട്ടാണ് ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ളത്. ക്രൗഡ് ഫണ്ടിങ്ങിൽ ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്ക് 17,999 ആയിരുന്നു പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് 24,999 ആണ്. ഇത് ക്രൗഡ് ഫണ്ടിങ് ആയതുകൊണ്ട് തന്നെ ഇത് ബുക്ക് ചെയ്തിട്ട് 6 മാസം കഴിഞ്ഞിട്ടാണ് ഈ സാധനം അവർ നമുക്ക് എത്തിച്ചു തന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു ലേസർ റഡാർ കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിലൂടെ നോക്കിയിട്ടാണ് ഈ ഒരു റോബോട്ട് എല്ലാ സ്ഥലങ്ങളും തിരിച്ചറിയുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതൊന്ന് കറങ്ങിയിട്ട് എല്ലാ സ്ഥലങ്ങളും ഒന്ന് സെൻസർ ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇനി അതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതേപോലത്തെ ഒരു ക്ലിഫ് സെൻസറും കൂടെ കൊടുത്തിരിക്കുന്നുണ്ട്. എന്തെങ്കിലും കുഴിയോ ആയങ്ങളോ ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അടിഭാഗത്തും കൂടെ ഒരു ക്ലിഫ് സെൻസറും കൂടെ കൊടുത്തിരിക്കുന്നത്. ആപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പ്ലേ സ്റ്റോറിൽ പോയിട്ട് MIൻ്റെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കും. അതിനുശേഷം റോബോട്ട് സ്വന്തമായിട്ട് സ്കാൻ ചെയ്ത് ആ ഒരു മാപ്പ് ആപ്പിൽ ഉണ്ടാക്കിയെടുക്കും. അതിനുശേഷം ലൊക്കേഷനും സെറ്റ് ചെയ്യാം. എന്നിട്ട് എവിടെയൊക്കെ നമ്മൾ ക്ലീൻ ആക്കണം, എവിടെയൊക്കെ ക്ലീൻ ആക്കണ്ട എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്റ്റാർട്ട് ആവാനും സ്റ്റോപ്പ് ചെയ്യാനും ഒക്കെ നമുക്ക് ഫോണിൽ ഇതിൽ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇനി അതുപോലെ തന്നെ നമുക്കിതിൽ വെർച്വൽ വാള്, അതേപോലെ തന്നെ റെസ്ട്രിക്റ്റഡ് ഏരിയ, അങ്ങനെ ചില സ്ഥലത്തേക്ക് പോകരുത്, അവിടത്തേക്ക് പോകണം, അങ്ങനെയൊക്കെ നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏരിയാസൊക്കെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഇതിൽ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എത്രത്തോളം തുടച്ച് എവിടെയൊക്കെ തുടച്ചതെന്നുള്ളത് ഇങ്ങനെ കൃത്യമായിട്ട് നമുക്ക് ഫോണിൽ കാണാൻ കഴിയും. ഇനി ഇതിൻ്റെ കൂടെ വരുന്ന പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ കൂടെ വരുന്നൊരു പ്രൊഡക്റ്റാണ് ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ്. ഇതിൽ 2 ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇതൊരു ക്ലീനിങ് മോഡിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പാർട്ട്മെൻറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മുടെ ഡസ്റ്റൊക്കെ പോണത്, ഈ ഒരു ബോക്സിലേക്കായിരിക്കും. അപ്പോൾ ഇത് തന്നെ 2 തരത്തിൽ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അതിലൊന്ന് വരുന്നത് ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റാണ്. അത് ക്ലീനിങ് മോഡിന് മാത്രം യൂസ് ചെയ്യുന്നതാണ്. പിന്നെ വരുന്നത് 2-in-1 ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റാണ്. ഇത് വാക്വം ചെയ്യാനും മോപ്പിങ്ങിനും കൂടെ ആണ് ഈ ഒരു കമ്പാർട്ട്മെൻറ്റ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ വരുന്നത് മോപ്പ് പാഡ് ഹോൾഡറാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ തുടയ്ക്കാനുള്ള ക്ലോത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്തൊരു പ്രൊഡക്റ്റ് വരുന്നത് സൈഡ് ബ്രഷാണ്. ഈ ഒരു സൈഡ് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സൈഡ്സുകളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ചാർജിങ് ഡോക്കാണ്. ഈ ഒരു റോബോട്ടിന് ചാർജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളൊരു ഡോക്കറ്റാണ് ഇത്. പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ തന്നെ AC അഡാപ്റ്ററും കൂടെ വരുന്നുണ്ട്. പിന്നെ ഈ റോബോട്ടിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു ക്ലീനിങ് ബ്രഷും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നു. ഇനി ഈ ഒരു റോബോട്ടിൻ്റെ അടിഭാഗം നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം ഇതേപോലെ പ്രസ് ചെയ്തിട്ട് കൈകൊണ്ട് തന്നെ എടുത്ത് മാറ്റാം. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് ഇതേപോലത്തെ ഒരു ബ്രഷ് വരുന്നുണ്ട്. ഈ ഒരു ബ്രഷ് വാക്വം ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൽ ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് എങ്ങനെ വെക്കുക എന്നുള്ളത് കൂടെ കാണാം. ഈ ഒരു ഭാഗം ഇതേപോലെ പൊന്തിച്ചതിന് ശേഷം ആ ഒരു ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് നമുക്കിതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. ഇനി 2-in-1 ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമുക്ക് മോപ്പ് പാഡും കൂടെ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് കാണാം. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലത്തെ 2 ഫങ്ഷൻ ബട്ടൺസ് കൂടെ വരുന്നുണ്ട്. അതിലൊന്ന് ഡോക്കറ്റാണ്. തിരിച്ച് ചാർജിങ്ങിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വരുന്നൊരു ബട്ടൺ പവർ ബട്ടനാണ്.
ഇനി ഇതിൻ്റെ ക്ലീനിങ് എന്താ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഇലകൾ ഇട്ടെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പേപ്പർ പീസുകൾ ഇട്ടെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മണൽ, കുറച്ച് ചായ, ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ആക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സൊക്കെ കഴിയാന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ്ങിൽ കയറിക്കോളും. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ട് അതിലൊരു ഹോം പ്രസ് ബട്ടൺ ഉണ്ട്. ആ ഒരു ബട്ടൺ പ്രസ് ചെയ്താലും അത് ചാർജിൽ കയറിക്കോളും. ഇതിൻ്റെ ക്ലീനിങ്ങും മെയിൻ്റനൻസും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഈ ഒരു ഭാഗം തുറന്നതിന് ശേഷം ഈ ഒരു ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ആക്കിയെടുക്കാം. മോപ്പിങ്ങിന് ഉപയോഗിച്ച തുണി ഇതേപോലെ തന്നെ എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഒരു പ്രൊഡക്റ്റ് ഇനി വാങ്ങണം എന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ സൈഡിലായിട്ടൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ കാണാം, അതിൽ ഓളും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് അപ്പോൾ കൃത്യമായിട്ട് കിട്ടിക്കോളും.